ഞങ്ങളിപ്പോൾ ഉള്ളത് ഒലിപ്പുറത്താണ്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ള് മഴ പെയ്ത് വെള്ളം കയറി കിടക്കുവാണ്. ഈ കാണുന്നതെല്ലാം റോഡാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളം കയറി കിടക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല കിടുക്ക മഴയാണ്. പക്ഷെ മഴ കണ്ട് ഞങ്ങൾ പേടിച്ചൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ഫുൾ സെറ്റപ്പ് ഉണ്ട്, കൊടയുണ്ട്, അതുപോലെ റെയിൻകോട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മഴ നിന്ന് കൊള്ളാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ആ മഴയുടെ ഭംഗി നമുക്ക് ഇതുപോലത്തെ ഒരു സ്ഥലത്ത് നിന്ന് ആസ്വദിക്കാമല്ലോ. കുറച്ച് സമയം മഴ നല്ല തകർത്ത് പെയ്ത് അത് കഴിഞ്ഞ് പതിയെ അങ്ങോട്ട് പിൻവാങ്ങി. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു റെയിൽവേ പാളമുണ്ട്. അതിൽ കൂടി ഇടവിട്ട് ഇങ്ങനെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ വന്ന് നിന്നിട്ട് തന്നെ ഒരു 3 ട്രെയിനെങ്കിലും പോയിട്ടുണ്ട്. അപ്പോൾ മഴ പോയതിന് ശേഷം ആളുകൾ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയുണ്ട്. ഇവിടെ ആളുകൾ പിള്ളേരെ സ്വിമ്മിങ് പഠിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അതുപോലെ വെള്ളത്തിൽ കളിക്കാൻ വന്ന ആൾക്കാരുണ്ട്, ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാരുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല നേച്ചർ ബ്യൂട്ടി ആയതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത കിഡ് ലുക്കാട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ചക്കം കുരിക്കലോട്ട് പോകാൻ വേണ്ടി ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ വെള്ളൂർ ഭാഗത്ത് നിന്ന് വരുമ്പോഴത്തേക്കും കാഞ്ഞിരമുറ്റത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാട്ടോ ഈ ഒലിപ്പുറം വഴി പോണത്. ഇഞ്ചും ഭാഗത്തും ആദ്യമൊക്കെ പക്ക ഡീസൻ്റ് ആയിരുന്നു. പിന്നെ അവരവരെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. വെള്ളത്തിൽ കയറുന്നേ ഇല്ല, രണ്ടും കൂടി ഭയങ്കര വെള്ളത്തിൽ കളി. തല നനയെന്നൊക്കെ പറഞ്ഞിട്ട് ആരും മൈൻഡ് പിടിച്ച് കളിക്കാൻ തുടങ്ങിയിട്ട് അതുങ്ങൾ ഭയങ്കര കളിയാണ്. പിള്ളേർ വല്ലപ്പോഴൊക്കെയല്ലേ ഇതുപോലെ വെള്ളത്തിൽ കളിക്കുള്ളൂ, അതുകൊണ്ട് പിന്നെ കളിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അടുത്ത മഴക്കാറ് കയറുന്ന കണ്ടില്ലേ. ഇപ്പം നല്ല അടിപൊളി മഴ പെയ്യും. അപ്പം നമുക്ക് ആ മഴയുടെ ഭംഗി ആസ്വദിക്കാം. മഴ മാത്രമല്ല, നല്ല സൂപ്പർ കാറ്റുണ്ടായിരുന്നു. ആ കാറ്റത്ത് ഇതുപോലെയുള്ള തുറസായ സ്ഥലത്ത് കുടയെ പിടിച്ച് നിന്നിട്ട് കുട സത്യം പറഞ്ഞാൽ 2 കഷ്ണമായിപ്പോയി. അതിൻ്റെ കമ്പിയാണ് ഇഞ്ചിൻ്റെ കയ്യിലിരിക്കുന്നത്, ബാക്കി ഭാഗം ഇക്കയുടെ കയ്യിരിപ്പുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടും കാറ്റടിച്ചിട്ടൊന്നും ഇതുങ്ങൾ കയറാൻ തയ്യാറായില്ല. അപ്പോൾ മഴ കുറച്ച് കുറഞ്ഞപ്പോൾ അതേ ട്രാവലറിലൊക്കെയാണ് ആളുകൾ വന്ന് ഇറങ്ങുന്നത് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. മിക്ക ആൾക്കാരും വന്നത് സ്വന്തം വണ്ടി ആണ് വന്നത്, ഇങ്ങോട്ട് ബസ് സർവീസ് ഒന്നും ഇല്ലല്ലോ. ഈ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് ആ പിള്ളേരാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടി റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്ന പിള്ളേരാട്ടോ അത്. നേരെ സന്ധ്യാവും തോറും ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകളായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇത് നോക്കിക്ക്, കാറിലും ബൈക്കിലും ഒക്കെ ആയിട്ട് 2 സൈഡിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. വെള്ളൂർ സൈഡിൽ നിന്നും ആളുകൾ വന്ന് അവിടെ ഇറങ്ങുന്നുണ്ട്, അപ്പുറത്താണെങ്കിൽ കാഞ്ഞിരമറ്റ സൈഡിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. എന്നിട്ട് വണ്ടി അപ്പുറം ഇപ്പുറം നിർത്തിയിട്ടിട്ട് അവിടുന്ന് നീന്തി ഇപ്പുറത്തോട്ടും ഇവിടുന്ന് നീന്തി അപ്പുറത്തോട്ടും, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ്.
ഈ സൈക്കിൾ തന്നെ അവൻ കണ്ടില്ലേ, ഇവൻ നല്ല അടിപൊളിയായിട്ട് സൈക്കിൾ സ്റ്റാൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അവനോട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ വെള്ളം കൂടുതലായതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ചു വരുമ്പോൾ അവൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് സൂം ചെയ്തെടുക്കാൻ പറ്റിയില്ല, ചെറുതായിട്ടേ കിട്ടിയുള്ളൂ കേട്ടോ. ജാടയൊന്നുമില്ല കേട്ടോ, അവന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ചെയ്തു. അത് വെള്ളത്തിൽ അവൻ നേരത്തെ ആ റോഡിലൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് സ്റ്റണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കുറച്ച് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് അവനോട് ചോദിച്ചത്. അപ്പോഴത്തേക്കും പിന്നെ വെള്ളത്തിലായിപ്പോയി, പുറത്തോട്ട് അങ്ങ് നടക്കാനായിട്ട് പറ്റിയില്ല. ഇതുങ്ങൾ തന്നെ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് വേണ്ടേ നമുക്കങ്ങനെ നടന്നു പോകാനായിട്ട്. അപ്പം നേരെ ഏകദേശം സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. ഈ ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരുവിധം വിളിച്ച് വണ്ടി കയറ്റി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ലൈക്ക് കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്